ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് ഒരു സിമ്പിൾ സൈഡ് ഡിഷാണ്. അത് ഗാർലിക് ബീൻസ് റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിനായിട്ട് ഞാനൊരു 200 ഗ്രാം ബീൻസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ ഒരേപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയുടെ അതുപോലെ ഗാർലിക് പേസ്റ്റ്, കുരുമുളക് പൊടി, ബട്ടർ, സ്വല്പം ഉപ്പ്, ഒരു ചെറിയ സവാള അരിഞ്ഞതുമാണ് ഇതിന് വേണ്ടത്. ഞാൻ തിളച്ച വെള്ളം, ഉപ്പിട്ട് തിളപ്പിച്ച കുറച്ച് വെള്ളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ബീൻസ് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഒരു 10 മിനിറ്റ് നേരം ഇതിൽ നമുക്ക് ഇട്ട് വയ്ക്കുക, ഇല്ലെങ്കിൽ ഇതൊന്ന് വേവിച്ച് എടുത്താലും മതി. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തൂ. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ കാണാം, അതിലൊന്ന് പ്രസ് ചെയ്യൂ. അപ്പോൾ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ്, അതായത് ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തുടം വെളുത്തുള്ളിയാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തത്. അതിൽ നിന്ന് സ്വല്പം മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഇതിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ബീൻസ് ഊറ്റിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്കിത് കുറച്ച് നേരം വേവിച്ചിട്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ചൂടുവെള്ളത്തിലിട്ടപ്പോൾ തന്നെ സ്വല്പം വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ നന്നായിട്ട് ഇളക്കി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് സ്വല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. ആദ്യം ഉപ്പിട്ട വെള്ളത്തിലാണ് നമ്മൾ ഇട്ട് വെച്ചിരുന്നത്. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ബട്ടറും ഗാർലിക് പേസ്റ്റും ഒക്കെ മൂത്ത് വന്നപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ചെറിയൊരു സവാള നീളത്തിലരിഞ്ഞത് ഇട്ടിട്ട് നമുക്ക് അതും കൂടെ ഒന്ന് ഇട്ടിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഇതിനൊരു വേറെ ടേസ്റ്റാണ്. ഇതിൽ വേറെ മുളക്പൊടിയൊന്നും ചേർക്കുന്നില്ല. നമ്മൾ കുരുമുളക് പൊടിയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇതൊരു ചോറിൻ്റെ ഒപ്പൊക്കെ നമുക്ക് സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. ഇനി ബീൻസൊക്കെ വെന്ത് ഏകദേശം ബാക്കി കുറച്ച് ഗാർലിക് പേസ്റ്റ് മാറ്റി വെച്ചിരുന്നു. അതും കൂടെ അതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. അങ്ങനെ നമ്മുടെ ഗാർലിക് ബീൻസ് ഡിഷ് റെസിപ്പി റെഡി ആയി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.